ഹലോ ഗൈസ്, ടിറ്റോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടില്ല എന്ന് പറഞ്ഞ ചെറിയ റിവ്യൂ ആണ്. റിവ്യൂ മീൻസ് നിങ്ങളെ തെറ്റിദ്ധാരണകളും ധാരകളൊക്കെ മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സാധനം. സോളാർ പെർഫ്യൂം എന്ന് പറഞ്ഞ സാധനത്തിന്റെ റിവ്യൂ എടുക്കാനാണ് ഇന്ന് വന്നിട്ടില്ല. അപ്പൊ ഇതിനെ പറ്റി കൂടുതൽ നമുക്ക് നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇന്ന് കിട്ടിയിട്ടില്ല മൂന്ന് കളർ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒരു സിൽവർ, ഒരു ബ്ലൂ, ഒരു ബ്ലാക്ക്. നമുക്കിപ്പോൾ തൽക്കാലം ഇതിൻ്റെ ഡാഷ് ബോർഡ് ബ്ലാക്ക് ആയതുകൊണ്ട് നമുക്കൊരു സിൽവർ വെച്ച് നോക്കാം. ബ്ലാക്കിൽ ബ്ലാക്ക് വെച്ചാൽ പിന്നെ ഒന്നും കാണലുണ്ടാവില്ല. നമ്മൾ സിൽവർ പൊളിച്ച് നോക്കാം. ഇതെന്തൊക്കെയാണ് ഉള്ളതെന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആ, ഇതിൽ കൊടുത്തിട്ടുള്ള ആ ഒരു പെർഫ്യൂം, ഒരു സ്റ്റിക്കറും ഉണ്ട്. പിന്നെ നമ്മളെ സോളാറിൻ്റെ ഒരു സാധനമുണ്ട്. ആ, ഇത് സോളാർ കിട്ടി അപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങും. സംഭവം ഇതെല്ലാവരും വിചാരിക്കും ഇതൊരു ബാലൻസിങ് ആണ്. സംഭവം ഇതൊരു ബാലൻസിങ് അല്ല, ശരിക്കും ഒരു നമ്മളെ കണ്ണിനെ പറ്റിക്കുന്നൊരു പരിപാടിയാണ്. കണ്ണിനെ പറ്റിക്കുന്നൊരു പരിപാടിയാണ്. കണ്ടല്ല, ഇത് രണ്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായാലും ഇതിങ്ങനെ കറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഹെവി ബാലൻസിങ്ങിലാണ് നടക്കുന്നത്. അല്ല, ഇത് ജസ്റ്റ് ഒരു സോളാറിൽ ഇതിങ്ങനെ കറങ്ങുന്ന ഒരൈറ്റാണ്. സോളാർ പെർഫ്യൂം എന്ന് ഇതിനെ പറയാൻ കഴിയില്ല, കാരണം ഇതിൽ പെർഫ്യൂം ഇല്ല. ഇതിൽ ജസ്റ്റ് കൊടുത്തിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ സാധനം. ഒരു മോട്ടറുണ്ട്, ഒരു സോളാർ പാനലുണ്ട്. ഈ മോട്ടർ ഇങ്ങനെ കറങ്ങും. സോളാർ കിട്ടിക്കഴിഞ്ഞാൽ കണ്ട കറങ്ങുന്നുണ്ടല്ലോ, സോളാറിൻ്റെ കറണ്ട് കിട്ടിയാൽ ഈ മോട്ടർ ഇങ്ങനെ കറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇത് ഇവിടുന്ന് കറങ്ങും, ഇവിടെ നിന്നിട്ട്. അത്രയേ ഉള്ളൂ ഇതിലെ സെറ്റപ്പ്. പെർഫ്യൂം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതാണ് ഇതിലെ പെർഫ്യൂം. അതാ, ഇതതിൻ്റെ അടിയിൽ ഒട്ടിക്കാനുള്ള ടാപ്പാണ്. ഇതാണ് ഇതിൽ ശരിക്കുള്ള പെർഫ്യൂം എന്ന് പറയുന്ന ഐറ്റം. ഇത് നമുക്ക് എൻ്റെ വണ്ടിയിൽ വെച്ചിട്ട് ബാക്കി നോക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇപ്പോൾ നമ്മളെ പരിപാടി. ഇതാ, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ കറങ്ങാൻ തുടങ്ങും. സോളാറിൻ്റെ വെളിച്ചം കടിക്കുമ്പോൾ ഇത് കറങ്ങാൻ തുടങ്ങും. ഒരു ഇല്യൂഷൻ എന്നൊക്കെ പറയാം. ഇവിടെ വെക്കാം. ആ, ഇനി ഇവിടെ വെക്കല്ലേ സെറ്റപ്പ്. കൊള്ളാം, ഈ വണ്ടിക്ക് ഇവിടെ വെക്കാം കേട്ടോ. സ്വിഫ്റ്റിനായതുകൊണ്ട് ഇവിടെ ഒട്ടിക്കാൻ പറ്റും. ഇവിടെ ഒട്ടും തോന്നുന്നു. ഓ, കറക്റ്റ്, ഇവിടെ ഒട്ടിക്കാൻ പറ്റും. ശരിക്കും ഫുൾ ഓപ്ഷനിൽ ഇവിടെ ക്ലോക്ക് വരും. സ്വിഫ്റ്റ് ആകുമ്പോൾ ഫുൾ ഓപ്ഷനിൽ ഇവിടെ ക്ലോക്ക് ഉണ്ടാവും ഈ ഹോളിൽ. ഇവിടെ ഇത് ബേസ് മോഡലായതുകൊണ്ട് ഹോളില്ല, ഹോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ ഇവിടെ വെക്കാം. ഫുൾ ഓപ്ഷനൊക്കെ ഇവിടെ വെക്കും. പിന്നെ കൊടുത്തിട്ടുള്ള സാധനമാണ് ഇത് രണ്ടും. ഇത് രണ്ടെന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഫ്രാഗ്രൻസ്, ശരിക്കും ഇല്ല മണം. അത് നമുക്ക് പൊളിച്ച് നോക്കാം. ആ, അടിപൊളി. ഓ, ഫസ്റ്റ് ടൈം പൊളിച്ചതാന്ന് തോന്നുന്നു. കിടുവാണോ, കിടുവാണോ? ആഹാ, തുടക്കത്തിലായോണ്ടോ തോന്നി. ഒറ്റടിക്ക് വണ്ടി സ്മെല്ല അല്ലേ. എല്ലാം സാധനം തന്നെ നല്ല കിടിലൻ സാധനമാണ് ഇത്. ഇതിനെ പറ്റി നമുക്ക് എന്നെ നോക്കിയാണെങ്കിൽ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടി എന്ന് പറഞ്ഞാൽ, നമ്മളെ സോളാർ ഇങ്ങനെ ഊരണം. ഊരിയതിന് ശേഷം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കണം. കണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകും. ആ, അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഇത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇപ്പോൾ നമ്മൾ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഒരു സൈഡ്, ഒരു സൈഡ് നമുക്ക് പറിച്ച് കളയാം. ഇവിടുത്തോടെ പോയത് ടാപ്പ് വരാൻ പണ്ടേ നമ്മളൊരു മടിയാണ്. ഒരു സൈഡ് വൈറ്റാണ് കൊടുത്തത്, ഒരു സൈഡ് ബ്ലൂ. ടാപ്പ് കുറച്ച് നമുക്ക് ഇവിടെ അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ആ, അതിന് മുമ്പായിട്ടൊരു പരിപാടി കൂടി ഉണ്ട്. നമ്മളെ സോളാറിൻ്റെ ഇതും കൂടി പറിച്ചളയാണ്ട് സോളാറിൻ്റെ മുകളിലൊരു ഇതുണ്ടാവും, സ്റ്റിക്കർ. ആ സ്റ്റിക്കറും കൂടി പറിച്ചളഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അത് വേണമെങ്കിൽ പറിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. പറഞ്ഞ് കിട്ടുന്നതിൻ്റെ സത്യം പറഞ്ഞത്. അപ്പോൾ കാഴ്ച ഇതാ, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. സ്റ്റിക്കറെല്ലാം പറിച്ചു കളഞ്ഞ് ഫുള്ളായിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇതങ്ങ് ഇവിടെ ഒട്ടിക്കാം. ഇത്രയേ ഉള്ളൂ എൻ്റെ പരിപാടി. അപ്പോൾ ഗായ്സ്, കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഇന്ന് നമ്മൾ ഈ സാധനത്തിൻ്റെ ഒരു റിവ്യൂ ആണ് ശരിക്കും വിട്ടത്. സംഭവം ഇതിൻ്റെ പേര് മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. സോളാർ പെർഫ്യൂം എന്ന് പറയാൻ കേല, സോളാർ റൊട്ടേറ്റിംഗ് എന്നൊരു സാധനം, അതിൻ്റെ കൂടെ ഒരു പെർഫ്യൂം കൂടി തന്നു എന്ന് വേണമെങ്കിൽ പറയണം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 350 rupees ഉള്ളൂ സാധനം. പക്ഷേ അതിൻ്റെ സ്മെല്ല് അടിപൊളിയാട്ടോ, നല്ല അടിപൊളിയാണ്. ഇത് വാങ്ങണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. സാധനം അയച്ചു തരും. ഇൻസ്റ്റാഗ്രാം ഐ ഡി ആയിരിക്കും. അത് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സാധനം അയച്ചു തരും. ഞാൻ പറഞ്ഞാൽ ഇതിന് ഏകദേശം 350 rupees, 400 rupees റേറ്റിലാണ്, റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. കുറെ കളറുണ്ട് കേട്ടോ, ബ്ലൂ, ബ്ലാക്ക്, അങ്ങനത്തെ ഓരോ കളറുകളുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്തു തരാം. ബൈ ബൈ.